തയ്യാറാക്കാൻ വേണ്ടത് ഒരു ടേപ്പ്, പിന്നെ ഒരു പോളിഫിറ്റ് സ്റ്റഫിങ് അല്ലെങ്കിൽ കോട്ടൺ സ്റ്റഫിങ്, പിന്നെ ഒരു സിസർ, പിന്നെ ഇത് നമുക്കിനി ഹാഫോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വലുത് വേണമെങ്കിൽ ഒരു പേപ്പറിൽ തന്നെ വരയ്ക്കാം. എന്തെങ്കിലും ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു സാധനം വരയ്ക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ വരച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. ഫുള്ള് വരച്ചിട്ട് കളർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വിനീത പൂവാണ് വരച്ചേക്കുന്നത് കേട്ടോ. ഇതിന് ചെറിയൊരു കളർ ചേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് സെയിം കളറില്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ഇങ്ങനെ ഫോൾഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ കറക്റ്റ് തികയുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇവിടെ നിന്ന് മുറിച്ച് കളയണം, കാരണം ഇത് അധികമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് മുറിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വരാം. ഓക്കെ, ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ ടേപ്പ് ഒട്ടിക്കാം. അപ്പോൾ ഇനി നമുക്ക് ടേപ്പ് ഒട്ടിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഇവിടെയും പിന്നെ 3 സൈഡ്സ് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് ടേപ്പ്. പിന്നെ ഒരു സ്ഥലം ഇങ്ങനെ ലീവ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലപോലെ സ്റ്റഫിങ് ഇങ്ങനെ കയറ്റാം. അപ്പോൾ ഇത് ഇത്രയും ചെയ്തിട്ട് ഇങ്ങനെ നോക്കായി കയറ്റുക. അപ്പോൾ നമ്മളിപ്പോൾ 3D അല്ലല്ലോ, നോർമൽ ആയതുകൊണ്ട് ഇങ്ങനെ സൈഡിലൊന്നും വേണ്ട. അല്ലെങ്കിൽ ഈ സൈഡിലൊക്കെ കുറേ ചെയ്യേണ്ടി വരും, കുറേ ടൈം എടുക്കും. ഇത് ഞാൻ നോർമലാണ് നിങ്ങളെ കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അവസാനമാണ് ഞാൻ എൻ്റെ മണ്ടയിൽ കൂടി ഇങ്ങനെ ടേപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇനി സ്റ്റഫിങ് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇത്രയൊന്നും പോരാ കേട്ടോ, കുറേ വേണം. അപ്പോൾ നിങ്ങൾ പോളിഫിറ്റ് സ്റ്റഫിങ് ചോദിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും ഇത്. അല്ലെങ്കിൽ കോട്ടൺ സ്റ്റഫിങ്. ഇതൊരു നമ്മൾ നോർമൽ സോഫ്റ്റ് ടോയ്സിലൊക്കെ വെക്കുന്ന ഒരു സ്റ്റഫിങ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇത് കുറേ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. എൻ്റെ ഒരു കുറേ ഉണ്ട്, ഞാൻ മേടിച്ചതാണ് കേട്ടോ ഇത്. അതുകൊണ്ട് കുറേ ഉണ്ട് കണ്ടോ. ഇത് നല്ലത് കാണിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ ഇത് എന്തായാലും കുറച്ച് സ്റ്റഫ് ചെയ്യട്ടെ ഗൈസ്, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഇതൊന്ന് ടേപ്പ് ചെയ്യണം ഫുള്ള്. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ഇതിന് എന്തുവാ സ്റ്റഫ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ടേപ്പ് ഒട്ടിക്കാം. പക്ഷേ ഇത് കവറായി പോവല്ല്, ഞാൻ ഒട്ടിച്ച് അത് കവറായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഫുൾ കവർ ചെയ്ത് ടേപ്പ് ഒട്ടിക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഇത് ഫുള്ള് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെയാണ് വന്നേക്കുന്നത്. ഫുള്ള് കാണിച്ചു തരാം. ഞാൻ ഫുള്ള് ടേപ്പ് ചെയ്തു. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടേക്ക് ഞാൻ ടേപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കറക്റ്റ് എമൗണ്ട് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു സ്ക്വിഷിങ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ചിലപ്പോൾ കൂടിപ്പോയാൽ ചിലപ്പം ഭയങ്കര പാടായിരിക്കും. ഇതെന്തായാലും കറക്റ്റാണ്. പക്ഷേ ഞാനൊരു സ്ക്വിഷ് കാണിച്ചു തരാം. ഇത് കറക്റ്റാണ്, നല്ല ഇതായിട്ട് പോകുന്നുണ്ട്. ഇത് അത്രയ്ക്ക് ഇതല്ല, പക്ഷെ കുഴപ്പമില്ല, നല്ല ഇതാണ്, നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഇത് നോർമൽ സ്ക്വിഷിയാണ്. അപ്പോൾ 3D സ്ക്വിഷി ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്വിഷി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം ഗൈസ്. സോ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ്